ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് കുക്കിംഗ് ഒന്നുമില്ല. പിന്നെ എന്താ പറയുക, നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്താണ്ട്. ഇത് പാനാണ്, അതായത് നോൺ സ്റ്റിക്കിൻ്റെ പാന്. അപ്പോൾ 3 പാത്രമുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ട് 2 ബോക്സിലൊക്കെ ആയിട്ടാണ് കേട്ടോ, ഗ്ലാസ്സൊക്കെ ആയിട്ടുള്ളത് കൊണ്ട് ഗ്ലാസിൻ്റെ മൂടിയാണുള്ളത്. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും നല്ല സേഫായിട്ട് അവർ പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ദോശപ്പാനും പിന്നെ കുറച്ച് കറിയൊക്കെ കൂടുതൽ വയ്ക്കാൻ പറ്റിയതും പിന്നെ തോരൻ ഉണ്ടാക്കാൻ പറ്റിയ അങ്ങനെ 3 പാത്രമാണ് കേട്ടോ ഉള്ളത്. നല്ല അടിപൊളി പാത്രമാണ്. നമ്മൾ പ്രതീക്ഷനേക്കാളും പ്രസ്റ്റീജിൻ്റെ കമ്പനിയാണ്. ചെറുതായിട്ട് തോന്നുന്നുണ്ട്, അതിൻ്റെ വട്ടം കുറച്ച് കുറവുള്ള പോലെ തോന്നുന്നുണ്ട്, എന്നാലും സൂപ്പറാണ് കേട്ടോ. നമ്മുടെ ഇൻഡക്ഷൻ അടുപ്പിലൊക്കെ വയ്ക്കാൻ പറ്റിയൊരു പാത്രമാണ്. നല്ല കളറാണ്, എല്ലാം കൊണ്ട് സൂപ്പർ. നല്ല കനവും അത്യാവശ്യം നല്ല അടിപൊളി സാധനമുണ്ട്. പ്രസ്റ്റീജ് ആകുമ്പോൾ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പ്രതീക്ഷേനേക്കാളൊക്കെ ഒരുപാട് നല്ലതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതാണ് കേട്ടോ, കറി വയ്ക്കാൻ പറ്റിയ കുറച്ച് കുഴിയുള്ളൊരു പാത്രം. കുറച്ച് നമുക്ക് തോരനൊക്കെ കൂടുതലുണ്ടെങ്കിലൊക്കെ വയ്ക്കാൻ പറ്റുന്നൊരു പാത്രം. പിന്നെ ഇതിലുള്ളത് ഒരു മൂടി, ഗ്ലാസിൻ്റെ മൂടിയാണ് കണ്ടോ. നല്ല ലുക്ക് പാത്രം, അടിപൊളി, നല്ല കളർ, എല്ലാം കൊണ്ട് സെറ്റപ്പാണ് കേട്ടോ. വാങ്ങാൻ ഇഷ്ടമുള്ളവരൊക്കെ വാങ്ങിക്കൊള്ളുക. ചെറുതാണ്, കുറച്ച് ചെറിയ വലിപ്പക്കുറവുണ്ട്. പിന്നെ 2 പിടിയുണ്ട് ഇതിൻ്റെ. പിന്നെ പാന് 2 ഹാൻഡിലുണ്ട്. പിന്നെ അതിനകത്തുള്ളത് 2 ക്ലാമ്പാണ് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ 1424 ലാഭമല്ലേ. ഞാനപ്പോൾ പാൻ രണ്ടും തമ്മിൽ, എൻ്റെ കയ്യിലുള്ള പാനും നല്ല ഇപ്പോൾ വാങ്ങിയത് തമ്മിൽ വച്ച് നോക്കിയപ്പോൾ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കണ്ടപ്പോൾ ഭയങ്കര കുഞ്ഞായിട്ട് തോന്നി, പക്ഷേ അതിൻ്റെ ഷേപ്പിൻ്റെയാന്ന് തോന്നുന്നു ഭയങ്കര വലിപ്പക്കുറവ് തോന്നിയത്. എന്തായാലും അടിപൊളി സാധനം ഉണ്ട് കണ്ടോ. നല്ല സൂപ്പർ കളറ്, എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ വലിയ വ്യത്യാസമൊന്നും തോന്നില്ല. പെട്ടെന്ന് ഇങ്ങനെ അത് മാത്രമായിട്ട് കണ്ടപ്പോൾ ഭയങ്കര കുഞ്ഞായിട്ട് തോന്നി, പക്ഷെ എന്നാൽ വിചാരിക്കുന്ന അത്രയും വ്യത്യാസം ഇല്ല. അപ്പോൾ 3140 രൂപയാണ് ഇതിൻ്റെ MRP കൊടുത്തത്. നമുക്ക് കിട്ടിയത് 1424. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറയുമ്പോൾ എന്താണെന്ന് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല. എന്നാൽ ചെറിയൊരു ഇതുണ്ട്. ഞാനൊരു മിനി ടേബിൾ ഓർഡർ ചെയ്തിരുന്നു, അപ്പോൾ അതാണെന്ന് തോന്നുന്നു. വേറെ സാധനമോട് പറഞ്ഞേക്കണം, നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ വലിപ്പമുള്ള അത് തന്നെ സാധനം കേട്ടോ. ഞാൻ വിചാരിച്ച കുറേ നാളായിട്ട് ഞാൻ ഇതിൻ്റെ പുറകെയാണ്, ഈ ഒരു ടേബിൾ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും നല്ലതും വില കുറഞ്ഞൊക്കെ കിട്ടുന്നത് ഏതാണെന്നുള്ള അന്വേഷണത്തിലായിരുന്നു. അങ്ങനെ നമ്മുടെ കയ്യിൽ അത് കിട്ടി. കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാനും ഓൺലൈൻ ക്ലാസ് എടുക്കാനും ടീച്ചേഴ്സിനും ഒക്കെ പറ്റിയ അടിപൊളി ടേബിളാണ്, സൂപ്പറാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ മടക്കി വയ്ക്കാനൊക്കെ പറ്റും. ഇതിൻ്റെ പാർട്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ അതായത് ഈ ഭാഗത്തൊരു ഒരു സാധനമുണ്ട് കണ്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് എടുക്കാനും വയ്ക്കാനൊക്കെ പറ്റുന്നൊരു സാധനമാണ്. ഇത് നമുക്ക് മൊബൈലും ടാബൊക്കെ വയ്ക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞത് ഇതുപോലെ ചെറിയൊരു പാത്രം പോലത്തെ, കറിപ്പാത്രം പോലത്തെ ഒരു പാത്രം. അതാ വട്ടത്തിൽ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പക്ഷേ വെള്ളം വയ്ക്കാം. അതുപോലെ റബ്ബർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വയ്ക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അടിയും അതേ കളർ തന്നെ, അതേ സാധനം വെച്ച് നല്ല ഫിനിഷിങ് വർക്കാണ് കേട്ടോ. നല്ല സ്ക്രൂവും കാര്യങ്ങളൊക്കെ നല്ല സെറ്റപ്പായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് വെറുതെ ജസ്റ്റ് ബെഡിലൊക്കെ വെച്ച് ഉപയോഗിക്കാനാകുമ്പം അടിപൊളിയല്ലേ. നമുക്ക് ആവശ്യം കഴിയുമ്പോൾ ഇത് നമുക്ക് മടക്കി വയ്ക്കാനും പറ്റും. നല്ല സ്മൂത്തായിട്ട് തന്നെ, എന്നാൽ വെയിറ്റ് ഒന്നുമില്ല. നമുക്കിത് എവിടെയും കൊണ്ടുപോകാനും കൊണ്ടെടുക്കാനും ഒക്കെ പറ്റും കേട്ടോ. ഇപ്പോൾ കുഞ്ഞുമക്കളെയൊക്കെ പഠിപ്പിക്കുകയാണെങ്കിൽ ഉമ്മമാർക്ക് അടുക്കളയിലൊക്കെ അവരെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇരുത്തി പഠിപ്പിക്കാനൊക്കെ പറ്റും. ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാനൊക്കെ നല്ല സൂപ്പറാണ്. എന്തായാലും കൊള്ളാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചതിനേക്കാളൊക്കെ അടിപൊളിയാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉള്ളത് വാങ്ങാൻ കിട്ടും. 527 രൂപയാണ്. അത് ഡെലിവറി ചാർജോടെ കൂടിയിട്ടാണ് 527 വരുന്നത്. അടിപൊളിയല്ലേ. ഇനിയിപ്പോൾ ഞാൻ ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ കുഞ്ഞുമക്കളൊന്നുമില്ല ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട്, അപ്പം ഞാൻ തന്നെ ഇരുന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരത്തേക്ക് എൻ്റെ കുട്ടിയായിട്ടോ ടീച്ചറായിട്ടൊക്കെ നിങ്ങൾ കാണുക. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. മൊബൈൽ നല്ല സെറ്റപ്പിൽ അവിടെ ഇരുന്നോളും. ടാബാണെങ്കിലും ടാബൊക്കെ നമുക്ക് വയ്ക്കാൻ പറ്റും. പിന്നെ നല്ല കട്ടിയുള്ള മൊബൈലിൻ്റെ കവറൊക്കെ ആണെങ്കിൽ കുറച്ച് പാടാമെന്ന് തോന്നണം കേട്ടോ, എനിക്കറിയില്ല. എൻ്റെ മൊബൈൽ എന്തായാലും ഇവിടെ കംഫർട്ടാണ്. പിന്നെ നമ്മുടെ പേന, പെൻസിൽ, റബ്ബറൊക്കെ ഇവിടെ ഇട്ട് വയ്ക്കാൻ പറ്റും. എല്ലാം കൊണ്ട് അടിപൊളിയാണ് കേട്ടോ. പിന്നെ വലിയ കുട്ടികൾക്കും കോളേജിൽ പഠിക്കുന്നവർക്കും ആണെങ്കിൽ സ്നാക്സിൻ്റെ ടിന്നൊക്കെ കൊടുന്ന് അവിടെ ഒളിപ്പിച്ച് വയ്ക്കാം, ടീച്ചർ കാണില്ല. അപ്പോൾ എല്ലാം കൂടെ അടിപൊളിയാണ്. എന്താ പറയുക,
നല്ല നല്ല ഫ്രീ ആയിട്ട് മക്കൾക്ക് ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇത് ചെറുതായിട്ടിരുന്ന് ആടുന്നുണ്ട്. അതായത് എൻ്റെ ടേബിൾ ചുമ്മാ നമ്മൾ ഈ ഹോസ്റ്റലിൽ ഉപയോഗിക്കണ 300 രൂപയുടെ 100 രൂപയുടെ ബെഡാണ് കേട്ടോ ഇരിക്കണത്. അപ്പം നമ്മൾ ചുമ്മാ ഇവിടെ ഇരുന്നിട്ട് കിടക്കുന്ന ബെഡല്ല, വെറുതെ ഇരുന്ന് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യണം, എഴുതുകയും പിടിക്കുകയൊക്കെ ചെയ്യണ ഒരു ബെഡാണ്. അപ്പോൾ അതുകൊണ്ട് ഇരുന്ന് ആടുന്നതാണ്. അല്ലാതെ ഇത് നല്ല സേഫായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന കുട്ടികളും എടുക്കുന്ന ടീച്ചേഴ്സിനൊക്കെ ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടിപൊളി ടേബിളാണ്, ഒരുപാട് കളേഴ്സിലും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവരോടും വളരെയധികം നന്ദി അറിയിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ ബായ്.